ഹായ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മനയിൽ കണ്ടതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിൻ്റെ റെസിപ്പിയാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇഡ്ഡലി മാവ് പതഞ്ഞ് പൊങ്ങാനുള്ള ടിപ്സും, പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന പോലെ നമ്മൾ കൈവച്ചിട്ട് അടർത്തി എടുക്കാൻ പറ്റുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. ഇത് കണ്ടില്ലേ, പാത്രത്തിലൊട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകുമ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ ഇഡ്ഡലി മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ഉഴുന്നാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ടുള്ള ഉഴുന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ ഇതാ 250 ml കപ്പിൽ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഈ ഒരു ഉഴുന്നില് നല്ലോണം കഴുകിയെടുക്കണം. നല്ലോണം കഴുകിയിട്ട് നമ്മൾ എന്താ പറയുക, ഉഴുന്ന് കുതിരാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാര്യം ഈ ഉഴുന്ന് കുതിർന്ന വെള്ളത്തിലാണ് നമ്മൾ മാവ് അരച്ചെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പം ഇതാ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് നിറയെ ഉലുവയിലെ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് വെക്കുക. ഇത് ഞാനിപ്പം ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുക്കുന്നത്. 4 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉഴുന്നരക്കൂലേ, അരി അരക്കുമ്പം മിക്സിയുടെ ജാറ് നല്ലോണം ചൂടാവില്ല കേട്ടോ. അപ്പോൾ ഉഴുന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പച്ചരിയാണ് വേണ്ടേ. ഞാനിപ്പം 2 കപ്പ് പച്ചരി, 1 കപ്പ് ഉഴുന്നിന് 2 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. 250 ml കപ്പിൽ തന്നെയാണ്. നല്ല പുതിയ പച്ചരിയെല്ലാം നോക്കിയിട്ട് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലിൻ്റെ അരി കിട്ടൂലേ, അതെല്ലാം എടുത്താലും കുഴപ്പമില്ല. എന്നിട്ടിതാ ഇത് നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പച്ചരിയും കൂടി കുതിർത്തി വെക്കലാണ്. പച്ചരി ഞാൻ പുറത്താണ് കേട്ടോ വെക്കുന്നത്. പച്ചരി എന്താ പറയുക, കുതിർത്ത വെള്ളം നമ്മൾ യൂസ് ചെയ്യൂല, അത് കളയും. അപ്പോൾ ഇതാ ഇതും 4 മണിക്കൂർ കുതിർത്ത് വെക്കലാണ്. ഇത് പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത് അടച്ചിട്ട് നമ്മൾ രാവിലെല്ലാം ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം വൈകുന്നേരം 4-5 മണിക്കെല്ലാം ചെയ്യുകയാണെങ്കിൽ 9:30 മണിക്ക് നമുക്ക് അരി അരച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ 4 മണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ 4 മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഉഴുന്നും അരിയെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. അരി നമ്മൾ പുറത്താണ് വെച്ചിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മൾ പച്ചരിയിൽ വെള്ളം ഉണ്ടായിട്ടില്ലേ, അത് മൊത്തത്തിൽ ഊറ്റിക്കളയലാണ്. എന്തെങ്കിലും അരിപ്പ വെച്ചിട്ട് ഊറ്റിക്കളയുക, ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കളഞ്ഞെടുത്താൽ മതി. പച്ചരിയിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതാ പച്ചരി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കലാണ്. ഇനിയിപ്പം ഈ പച്ചരിയിൽ നമ്മൾ അരച്ചെടുക്കുന്നത് ഉഴുന്ന് കുതിർത്ത വെള്ളത്തിലാണ്. അപ്പം നമുക്ക് വേറെ തന്നെ ഉഴുന്നിൻ്റെ വെള്ളം മാറ്റിയെടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഉഴുന്ന് കുതിർത്ത ആ ഒരു വെള്ളമില്ലേ, അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കലാണ്. പച്ചരിയിൽ മൊത്തത്തിൽ കുതിരുന്ന രീതിയിൽ വെള്ളം വേണ്ട. പച്ചരി ഒന്ന് മുന്നിട്ട് നിൽക്കണം, വെള്ളം കുറച്ച് താഴ്ന്ന് നിൽക്കണം. ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പം ഇതാ ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് ചോറ് തന്നെ എടുക്കണം കേട്ടോ ഈ ഒരളവിന്. എന്നിട്ടിത് നല്ലോണം അരച്ചെടുക്കുക. ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, പച്ചരിയിൽ കുറച്ച് തെരിതെറിപ്പുള്ള രീതിയിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ ഞാൻ ഈ ഒരു കുടുക്കയിൽ, നമ്മൾ കുടുക്കാന്നാണ് കേട്ടോ പറയൽ, ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ പച്ചരി അരച്ചത് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാനിതാ മിക്സിയുടെ ജാറിന്ന് മൊത്തത്തിൽ ആ ഒരു അരി എന്താ പറയുക, ആ ഒരു കുടുക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കണം. എന്നിട്ടിതാ ഉഴുന്നിലില്ലേ, നമ്മൾ ഉഴുന്നും വെള്ളവും ഒരേ രീതിയിൽ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മിക്സിയുടെ ജാറിൽ നമ്മൾ ഉഴുന്നിട്ട് കൊടുത്തില്ലേ, എന്നിട്ടിതാ വെള്ളവും ഉഴുന്നും ഒരേ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിക്കും. ഉഴുന്നിൻ്റെ കുതിർന്ന വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിക്ക്. ഇതിപ്പം നമ്മൾ ഫ്രിഡ്ജിലല്ലേ ഉഴുന്ന് കുതിരാൻ വെച്ചേ, അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറ് ചൂടാവുന്നില്ല, പേടിയൊന്നും വേണ്ട. ഇത് നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പച്ചരി ഒഴിച്ച് ആ ഒരു കുടുക്കില്ലേ അതിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയെടുക്കുക.
ഇത് കൈവച്ചിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കണമെന്ന് നിർബന്ധമില്ല. ഞാനിപ്പോൾ ഇതാ കൈവച്ചിട്ട്, നമ്മൾ പണ്ട് മുതലേ കൈവച്ചിട്ട് തന്നെയല്ലേ മിക്സ് ആക്കി എടുക്കുക ഇഡ്ലിക്കും എന്താ പറയുക ദോശക്കെല്ലാം. അപ്പോൾ ഇതാ കൈവച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഉഴുന്നിൻ്റെ മാവും പച്ചരി മാവും മിക്സ് ആകുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ അളവ് കറക്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അരച്ചെടുക്കുന്നതും പച്ചരി കുറച്ച് തരിതരിപ്പോടുകൂടി അരച്ചെടുക്കുക. ഉഴുന്ന് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനിടയിൽ കുറച്ച് ചൂടുവെള്ളം ഒരു കിണ്ണത്തിൽ ഒരു പാത്രത്തിൽ ഒരു ബൗളിൽ ചൂടുവെള്ളം വെച്ചിട്ട് അങ്ങനെ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഓവൺ ഉണ്ടാവില്ലേ, ഓവൺ ഒരു 10 മിനിറ്റ് ചൂടാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഞാനിപ്പം ഒന്നും ചെയ്യുന്നില്ല, എൻ്റെത് ഇങ്ങനെ പൊങ്ങി വരുത്തുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു 9 മണിക്കൂറെല്ലാം വേണം ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. രാത്രി വെക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് പെർഫെക്റ്റായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പം ഇതാ രാവിലെ ആയിട്ടുണ്ട്, മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സെല്ലാം ഫോളോ ചെയ്തു കേട്ടോ. അപ്പം ഇതാ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലോണം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്. അപ്പം ഇതാ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ ഇതിലേക്ക് ഉപ്പാണ് ചേർക്കേണ്ടത്. ആദ്യം തന്നെ ഞാൻ മാവ് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സാക്കി കൊടുക്കലാണ്. ഒരു കയ്യിൽ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിലേ ഉപ്പ് അരി അരച്ചപാട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ അളവ് വെള്ളയിൽ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചരിയിൽ നമ്മൾ വെള്ളം ചേർക്കുമ്പം പച്ചരി കുറച്ച് മുന്നിട്ട് നിൽക്കണം, വെള്ളം കുറച്ച് കുറഞ്ഞ് നിൽക്കണം. ഉഴുന്ന് അരക്കുമ്പം ഉഴുന്നും വെള്ളം ഒരേ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കാനില്ലേ. ഇനിയിപ്പോൾ ഇതാ ഇഡ്ലി തട്ടില്ലേ, ഞാൻ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം ആവി വരൂലേ, ആവി വരുന്ന രീതിയിൽ നല്ലോണം ചൂടാക്കി എടുക്കുക. ആ ഒരു തട്ട് നല്ല ചൂട് വേണം. തട്ടിൽ ചൂടില്ലാന്നുണ്ടെങ്കിൽ ഇഡ്ലി മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തതിനാലേ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ രണ്ട് തട്ടിന് അവച്ചു കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും ഞാൻ നല്ലോണം ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഇഡ്ലി തട്ടിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഏതെങ്കിലും ഓയിലായാലും കുഴപ്പമില്ല. എന്നിട്ട് ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഇഡ്ലി തട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഓയിൽ എത്തുന്ന രീതിയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കലാണ്. ഇതെല്ലാം എന്തായാലും ചെയ്തെടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ലി റെഡിയാക്കി എടുക്കാൻ പറ്റൂല. അപ്പം ചൂടുള്ള തട്ടിലേക്ക് വേണം നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇഡ്ലി ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ടിപ്സെല്ലാം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വീട്ടിൽ ഇഡ്ലി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പാത്രത്തിലും ഞാൻ ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു തവി മാവ് അങ്ങനെ ഒഴിച്ചു കൊടുക്കലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലെല്ലാം ഏതെങ്കിലും ഒരു ഗ്ലാസ് ഉണ്ടാവില്ലേ, ഗ്ലാസ്സോ കപ്പിലെല്ലാം ഇങ്ങനെ ഇഡ്ലി മാവ് ഒഴിച്ചു കൊടുക്കുക എളുപ്പത്തിന് വേണ്ടിക്ക്. ഞാനിപ്പോൾ അത് അങ്ങനെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ ഇഡ്ലി മാവ് ഇതുപോലെ ഒരു കയ്യിൽ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം നിറച്ചിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യം, നല്ലോണം നിറച്ച് ഒഴിച്ചു കൊടുത്തതിനാൽ ഇഡ്ലി മാവ് ഒന്നും കൂടി പൊങ്ങൂലേ, ആ ടൈമിൽ പുറത്തേക്കാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ തട്ടും അതുപോലെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഡ്ലി മാവ് ഒട്ടും ഇഡ്ലി ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിക്ക് നമ്മൾ ഇഡ്ലി മാവ് നല്ലോണം ചൂടാക്കണം കേട്ടോ. ഇതിലേക്കും അറിയുന്നതായിരിക്കും, എന്നാലും പുതുതായിട്ട് കുക്ക് ചെയ്യുന്നവർക്കും ഇഡ്ലി ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർക്കെല്ലാം പറയുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തില്ലേ, ഇനിയിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക, പിന്നെ ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നല്ലോണം കുക്കായിട്ട് വരും കേട്ടോ. ആ ടൈമിൽ ഞാൻ ഇഡ്ലിക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ചട്നീൻ്റെ റെസിപ്പി കാണിക്കാം. ഒരു കറി ടൈപ്പ് ചട്നിയാണ്. അതിനായിട്ട് തന്നെ ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്, 1/10 അല്ലി ചെറിയുള്ളി, 3 അല്ലി വെളുത്തുള്ളി, 1 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി, 1 ടേബിൾ സ്പൂണും മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാണ്. ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാലും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടില്ലേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഐറ്റംസ് അല്ലേ, അത് മിക്സിയുടെ ജാറിൽ നല്ലോണം അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് എന്നിട്ടിത് തിളച്ച് വരുന്ന ടൈമിലെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ചെറിയ പീസ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ഇഞ്ച് കായപ്പൊടിയില്ലേ, 1 നുള്ള് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മിക്സ് ഞാൻ നേരത്തെ പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ച വെജീസ് അല്ലേ, അതെല്ലാം ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുത്തതാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് സാമ്പാറെല്ലാം ഉണ്ടാക്കാനും മടിയുള്ളവരെല്ലാം ആണെങ്കിൽ ഇഡ്ഡലിക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ് കേട്ടോ. ഇതൊരു തമിഴ്നാട് സ്റ്റൈലിൽ ചട്നിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച ശേഷം തീ ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഇഡ്ഡലി നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്താ പറയുക, ഇഡ്ഡലിത്തട്ടിലെ എന്താ പറയുക, ഇഡ്ഡലിത്തട്ടിന്ന് ഇത് മാറ്റുക. ഇതിപ്പം തന്നെ നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റൂല. കാര്യം ഇത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം, നല്ലോണം ആറണ്ട, ചെറുതായിട്ട് ചൂടാറിയ ശേഷം ഇത് ഇഡ്ഡലിത്തട്ടിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും പെർഫെക്റ്റ് റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ഇതുണ്ടാക്കി നോക്കണം. ഇഡ്ഡലി ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർക്കും പിന്നെ ആദ്യമായിട്ടെല്ലാം ഇഡ്ഡലി ട്രൈ ആക്കണമെന്നെല്ലാം വിചാരിക്കുന്നവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പെർഫെക്റ്റ് റെസിപ്പിയാണ്. പിന്നെ നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകൾ ഭാഗവും ബാക്ക് വാഷവും എല്ലാം ഒരുപോലെയല്ലേ, നമുക്ക് എന്താ പറയുക പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആണ്. പിന്നെ ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ ടിപ്സും നിങ്ങൾ ഫോളോ ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് വീട്ടിൽ ഇതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 4-5 മണിക്കെല്ലാം നിങ്ങൾ പച്ചരി കുതിർത്ത് വെക്കുകയാണെങ്കിൽ, പച്ചരിയും ഉഴുന്നെല്ലാം കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഒരു 9-9.5 മണിക്ക് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ രാവിലെ പെർഫെക്റ്റ് ആയിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്കോ എല്ലാം എന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം അടിപൊളിയായിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളെ ചട്നി, നല്ല ടേസ്റ്റ് ഉണ്ട് അതിനേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അള്ളാ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.